ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു മീൻ പൊള്ളിക്കണതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കട്ട്ല മീനാണ്. ഇതിൻ്റെ കട അനിയന് കൊണ്ടുവന്നിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തതാട്ടോ. അവനക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് മീൻ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് ഇതുപോലെ ഒരു ഉരലിൽ നന്നായിട്ട് ചതച്ചെടുക്കുക. ഉരലില്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഒരുപാടാവരുത്. ഉപ്പ് കൂടാണ്ടിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. കല്ലുപ്പാകുമ്പോൾ പെട്ടെന്ന് കൂടും. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ മീൻ നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ട് വരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതിൽ നമ്മളെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളെ കുരുമുളകും കല്ലുപ്പും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. വയറിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇനിയും ഒരു സെക്കൻഡ് സ്റ്റെപ്പും കൂടി ഉണ്ട്. അത് തേക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ മിക്സ് റെഡിയാക്കുക. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു 3 നമ്മുടെ ചെറുനാരങ്ങൻ്റെ ലീഫില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 നമ്മുടെ മാവിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. മാവിൻ്റെ തളിരിലാവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ പുളിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന നല്ല കാന്താരി മുളകില്ലേ അത് കുറച്ച് കൂടുതൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേപ്പില ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ വെളിച്ചെണ്ണ ഇല്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതിലേക്കൊരു ചെറുനാരങ്ങൻ്റെ പകുതിയും കൂടി പിഴിഞ്ഞു കൊടുക്കുക. പുളിക്കനുസരിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ മീനൊരു വാഴൻ്റെ ഇലയിലേക്ക് വെച്ചിട്ട് നമ്മുടെ അരപ്പുണ്ടല്ലോ അതങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലായിടത്തും എത്തുന്ന രൂപത്തിൽ നല്ലോണം അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എല്ലായിടത്തും നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും ചെയ്യണേ ഞാനല്ല, എൻ്റെ കട അനിയനാണ്. എന്നിട്ട് ആ വാഴൻ്റെ ഇല നല്ലോണം ഒന്ന് മടക്കുക. എന്നിട്ട് ഞാൻ വേറൊരു വാഴൻ്റെ ഇലയും കൂടി ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് അത് നന്നായിട്ട് മടക്കിയിട്ട് 2 അറ്റും കൂടി കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഈ മീൻ ഫ്രൈ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഉരുളയോ അല്ലെങ്കിൽ ചട്ടിയോ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 30 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അസല് ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.